ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം മെയ്ഡ് ഗരം മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഗരം മസാലയിൽ പ്രിസർവേറ്റീവും അതുപോലെ പല കെമിക്കൽസുകളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗരം മസാല നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുടങ്ങാതെ കാണുന്നതിന് വേണ്ടി തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ചാനൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലത്തെ വലിയ 4 പീസ് കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. തക്കോലം 3 എണ്ണം. ഇനി നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതാണ് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയെടുത്ത പാനാണിത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറിയ ചൂടിൽ നല്ല രീതിയിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇത് ചൂടായിട്ട് ഇതിൻ്റെ അകത്തുള്ള ആ എണ്ണ ഒന്ന് പുറത്തേക്ക് വരണം. എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റും അതുപോലെ അതിൻ്റെ ആ സ്മെല്ലും ഒക്കെ കിട്ടുകയുള്ളൂ. പിന്നെ നമുക്കിത് സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ, പൂപ്പലൊന്നും വരാതെ വെക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വറുത്തിട്ടെടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ ഡ്രൈ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ബ്ലെൻഡറിൽ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഹോം മെയ്ഡ് ഗരം മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗരം മസാല ഉപയോഗിക്കാം. ഒരു മായം ചേർക്കാത്ത നല്ല ഗരം മസാല നമുക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്കിതുപോലെയുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഗുഡ് ബൈ.